കാക്കാവ് പോലീസ് സ്റ്റേഷനിൽ വരുമ്പോൾ സീനിയർ യു എസ് പി ഹെൽപ്പും അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്ത സമയത്ത് അദ്ദേഹം 354A അനുസരിച്ചുള്ള കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നും അദ്ദേഹത്തിനെ ചോദ്യം ചെയ്തതിൽ നിന്നും ആ പെൺകുട്ടിയെ വീണ്ടും പോലീസ് ചോദ്യം ചെയ്തതിൽ നിന്നും ഈ ദൃശ്യങ്ങളും പരിശോധിച്ചാണ് പോലീസ് കുറ്റം വെളിവായിട്ടുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. എൻ്റെ ഒരു നിഗമനത്തിൽ ഇതിനകത്ത് 354A അട്രാക്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. ആ ദൃശ്യത്തിൻ്റെ മുഴുവൻ ലെന്തിലുള്ള ദൃശ്യങ്ങളും പോലീസ് ലാപ്ടോപ്പിലും സ്ക്രീനിലും ഇട്ട് കാണും. ആ സ്പർശം അതൊരു അരിശം വന്നപ്പോഴുള്ള സ്പർശമാണോ സ്നേഹത്തോടെയുള്ള പ്രശ്നമാണോ, അതേസമയത്ത് സെക്ഷൽ റിമാർക്സ് ഉണ്ടെങ്കിൽ മാത്രമേ 354 നിലനിൽക്കുകയുള്ളൂ എങ്കിലും ആ പിടുത്തത്തിൽ മറ്റു മോശമായ ചില വിചാരങ്ങളുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പോലീസ് അന്വേഷണ ഉദ്യോഗസ്ഥൻ പരിശോധിക്കുന്നത്. പ്രത്യേകിച്ച് സുരേഷ് ഗോപി ആയതുകൊണ്ട് വളരെ ദീർഘമായ രീതിയിൽ അതേപ്പറ്റി അതിൻ്റെ ഫോറൻസിക് അതിൻ്റെ സയൻറ്റിഫിക് കാര്യങ്ങൾ അതിൻ്റെ സാഹചര്യ തെളിവുകൾ ഇതെല്ലാം നോക്കും. പക്ഷെ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നിന്ന് 10-12 പത്രക്കാരനൊപ്പം നിന്ന പെൺകുട്ടിയോട് സെക്ഷുവലായിട്ട് അദ്ദേഹം ഒരു ഓവർച്ചർ അല്ലെന്നുണ്ടോ സെക്ഷുവലായിട്ട് ഒരു അഡ്വാൻസ്മെൻ്റ് നടത്തും എന്ന് കരുതുന്നില്ല. അങ്ങനെ നടത്തിയാൽ തന്നെ അതിൻ്റെ കൂടെ ചില കളേഡ് റിമാർക്സ് കൂടെ വേണം, അൺവെൽക്കം ആയിട്ടുള്ള ആ കുട്ടിക്ക് പിടിക്കാത്ത ചില സംസാര രീതികൾ വേണം. അപ്പോൾ ഇതൊന്നും അതിനകത്ത് ഉണ്ടാകാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് ഈ കേസ് അദ്ദേഹത്തിനെ ചോദ്യം ചെയ്തിട്ട് നാളെ വിട്ടുകളയും എന്നാണ് തോന്നുന്നത്. കാരണം വീണ്ടും അത് പോലീസ് പരിശോധിച്ച ശേഷം ആ കുട്ടിയുടെ മൊഴി എടുത്തിട്ട് ഇപ്പം സുരേഷ് ഗോപി പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ മുഴുവൻ കാര്യങ്ങളും അത് വെച്ച് ആ പെൺകുട്ടിയെ ചോദ്യം ചെയ്തിട്ട് മാത്രമേ ഒരു തീരുമാനം അന്വേഷണത്തിന് എടുക്കാൻ കഴിയുള്ളൂ. ഇതിനകത്ത് വളരെ ക്രൂഷ്യലായ ചില പോയിന്റുകൾ, ഫിസിക്കൽ കോണ്ടാക്ട് അല്ലാതെ മറ്റൊന്നും അവിടെ നടന്നതായിട്ട് തോന്നണില്ല. അതിൻ്റെ പരിധിയിൽ വരാനുള്ള സാധ്യത കുറവാണ്. ഏതായാലും ഫിസിക്കൽ കോണ്ടാക്ട് നമുക്ക് അഡ്മിറ്റ് ചെയ്തേ പറ്റുള്ളൂ, കാരണം അദ്ദേഹം 2-3 പ്രാവശ്യം ആ കുട്ടിയുടെ തോളിൽ പിടിച്ചിട്ടുണ്ട്. അത് ഏത് രീതിയിലുള്ള സ്പർശമാണെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ നിശ്ചയിക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥൻ നിശ്ചയിച്ചിട്ട് ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ഇദ്ദേഹത്തിനെ കോടതിയിൽ ഹാജരാക്കുകയോ അതല്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ ജാമ്യത്തിൽ ഇടുകയൊക്കെ ചെയ്താൽ തന്നെ കോടതി ഈ കേസ് നിലനിൽക്കുകയോ ഇല്ല എന്നുള്ള മറ്റൊരു പ്രസക്തമായ ചോദ്യമാണ്. അതുകൊണ്ട് ഈ കേസിൻ്റെ മുന്നോട്ടുള്ള ഗമനം അത്ര സുഗമമായിരിക്കത്തില്ല. കാരണം ജാമ്യം എടുക്കാൻ അദ്ദേഹം തയ്യാറാകുമോ ഇല്ലയോ എന്ന് അറിയില്ല. രണ്ടാമത്തെ കാര്യം, ഈ കേസ് ആ പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുന്നെങ്കിലും ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലും അവർ രണ്ടുപേരെയും ചോദ്യം ചെയ്തതിലുള്ള അടിസ്ഥാനത്തിലും മറ്റുള്ള പത്രപ്രവർത്തകരെ ചോദ്യം ചെയ്തതിലുള്ള അടിസ്ഥാനത്തിലും പോലീസ് ഒരു നിഗമനത്തിലെത്തണം. അത് ആ പരാതിക്കാരിക്ക് ഗുണകരമാകില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. പ്രക്കാവ് പോലീസ് 354A പ്രകാരം ഒരു കേസ് IPC പ്രകാരം ഒരു കേസ് രജിസ്റ്റർ ചെയ്തെങ്കിലും മാധ്യമപ്രവർത്തകരുടെ മൊഴി അനുസരിച്ച് അതിൻ്റെ ദൃശ്യങ്ങളും പോലീസ് ഇനി നോക്കും. അപ്പോൾ അതിനകത്ത് ഒരു 354A നിലനിൽക്കണമെങ്കിൽ ഒരു ഫിസിക്കൽ കോണ്ടാക്ട് വേണം. അപ്പോൾ അദ്ദേഹം ഫിസിക്കൽ കോണ്ടാക്റ്റിൻ്റെ അകത്തുണ്ട്, തർക്കമില്ല. ആ തോളിൽ പിടിച്ചിട്ടുണ്ട്. അത് വേദനയെടുക്കുന്ന രീതിയിൽ പിടിച്ചോ അതോ ലൈംഗികമായ ഉദ്ദേശത്തോട് പിടിച്ചോ, ഇങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങൾ ആ 354A വരണം. കോടതി ഈ കേസ് നിലനിൽക്കുകയോ ഇല്ലെന്നുള്ള മറ്റൊരു പ്രസക്തമായ ചോദ്യമാണ്. അതുകൊണ്ട് ഈ കേസിൻ്റെ മുന്നോട്ടുള്ള ഗമനം അത്ര സുഗമമായിരിക്കത്തില്ല.